ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി ഡേയ്സിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ വീട്ടിൽ വളരെ എളുപ്പത്തിന് തയ്യാറാക്കാൻ പറ്റിയ ഒരു വാനില ഐസ്ക്രീം ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വാനില ഐസ്ക്രീം ഉണ്ടാക്കുന്നതിനായിട്ട് 6 ലിറ്റർ പാൽ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഒരു 3 സ്പൂൺ ഗോതമ്പ് മാവ് എടുക്കാം. കുറച്ച് പാലൂടെ ഒഴിച്ച് മിക്സ് ചെയ്യാം. ഈ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഗ്യാസ് ഒരു മീഡിയം ടൈപ്പിലിട്ട് കൈ വിടാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിനാവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്ത ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് വെച്ചേക്കാം. ഒരു 30 സെക്കൻഡ് മിക്സിയുടെ ജാറിൽ ഒന്ന് അടിച്ചെടുക്കാം. ഇത് മിക്സിയിലൊന്ന് അടിച്ചെടുത്തതാണ്. 6 ലിറ്ററിൻ്റെ ഐസ്ക്രീം ബോട്ടിലാണ് ഇവിടെ ഇരിക്കുന്നത്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് കവർ ചെയ്തിട്ട് അടച്ച് ഫ്രീസറിനകത്ത് വെക്കണം. ഒരു 8 മണിക്കൂർ ഫ്രീസറിനകത്ത് ഇതിങ്ങനെ വെച്ചേക്കണം. ഐസ്ക്രീം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വാനില ഐസ്ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ.